മലപ്പുറം പാണമ്പ്രയിലെ പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമത്തിൽ നടപടി ശക്തമാക്കി പോലീസ്. പ്രതിയുടെ വാഹനം കസ്റ്റഡിയിലെടുത്തു. വാഹനം ഉടൻ കോടതിയിൽ ഹാജരാക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പെൺകുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കും. ജാമ്യമില്ല വകുപ്പ് ചുമത്തിയത് കേസിന്റെ ഗൗരവം കണക്കിലെടുത്തതും തേഞ്ഞിപ്പലം CI NB ഷൈജു 24 പറഞ്ഞു. ദീപക് ധർമ്മടം തയ്യാറാക്കിയ റിപ്പോർട്ട്. ടോം പാണമ്പ്രയിൽ പട്ടാപ്പകലിൽ പകൽ വെളിച്ചത്തിൽ നടുറോട്ടിലിട്ട് രണ്ട് പെൺകുട്ടികളെ കയ്യേറ്റം ചെയ്ത അതിക്രമിച്ച കേസിൽ കൃത്യമായി നടപടി ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ പോലീസ് എടുത്തിട്ടില്ല. മാത്രവുമല്ല, പ്രതിക്ക് വേണ്ടി നിയമത്തിൻ്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ള ആക്ഷേപം ശക്തമാണ്. മാത്രവുമല്ല, അതിന് ഉതകുന്ന രീതിയിലുള്ള തെളിവുകളാണ് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, 16-ാം തീയതി സംഭവം നടന്ന ദിവസം ഈ ഇരകൾ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകാൻ കേസെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ കേസെടുക്കാതെ അവരെ രാത്രി 8 മണിക്ക് മടക്കി അയക്കുന്നു. എന്നാൽ മാത്രവുമല്ല, ഇത് കഴിഞ്ഞ് 18-ാം തീയതി കേസെടുക്കുമ്പോൾ ജാമ്യം ലഭിക്കുന്ന സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രം ചേർത്ത് കേസെടുക്കുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു കാര്യം നടക്കുന്നത് ഈ പ്രതിയെ സ്റ്റേഷനിൽ വെച്ച് ജാമ്യം കൊടുത്ത് പെട്ടെന്ന് തന്നെ വിട്ടയക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത് ഈ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ മറ്റു നിയമക്കുരുക്കുകൾ, നിയമത്തിൻ്റെ പഴുതുകളുടെ ആനുകൂല്യം അയാൾക്ക് കിട്ടും. പക്ഷേ എന്നാൽ ഇപ്പോൾ പോലീസ് നിലപാട് മാറ്റി, നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ CI ആണ്. നേരത്തെ SI വാരിജാക്ഷൻ ആയിരുന്നു. ഇപ്പോൾ CI NB ഷൈജു ഏറ്റെടുത്തു. NB ഷൈജുവിൻ്റെ ആദ്യ പ്രതികരണം നമുക്ക് ലഭിച്ചു. അതിൽ അദ്ദേഹം ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു. ഈ പ്രതിയുടെ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് കോടതിയിലുടൻ തന്നെ ഹാജരാക്കും. മാത്രവുമല്ല, ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ആദ്യഘട്ടത്തിൽ പോലീസിന് വലിയ വീഴ്ച പ്രതിക്ക് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് തിരുത്താനുള്ള നടപടിയാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടോം, ദീപ ധർമ്മടം സൂചിപ്പിച്ചതുപോലെ ഈ കേസിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്നത് വളരെ വ്യക്തമാണ്. തുടർന്ന് 24 ഈ വാർത്തയെക്കുറിച്ച് തുടർച്ചയായി, അതായത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയെക്കുറിച്ച് വാർത്ത ചെയ്യുകയും അതിനുശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തത്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.